ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഏകദേശം നല്ലൊരു റീച്ച്, നല്ല വൈറലായ ഒരു വീഡിയോ ആയിരുന്നു അത്. വൈറലല്ല, നല്ല റീച്ച് കിട്ടിയൊരു വീഡിയോ ആണ് സ്ക്രഞ്ചീസിൻ്റെ. ആ ഒരു ടൈമിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. അതുകൊണ്ട് തന്നെ എന്താക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് ബ്രേക്ക് എടുക്കേണ്ടി വന്നുപോയി. ആ ഒരു സ്ക്രഞ്ചീസിൻ്റെ വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ആ സ്ക്രഞ്ചീസിൻ്റെ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് അതിനെപ്പറ്റിയിട്ട് കൂടുതൽ അറിയണം എന്നാഗ്രഹമുണ്ട്. അപ്പം ഞാൻ എന്താക്കി, ഒരു അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് ഐറ്റം സ്ക്രഞ്ചീസ് എനിക്ക് ഉണ്ടാക്കാൻ അറിയാം, അതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആ ഒരു സ്ക്രഞ്ചീസിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്കാണ്. ഇപ്പോൾ എനിക്ക് അൽഹംദുലില്ല, ഞാൻ ഡെലിവറിയൊക്കെ കഴിഞ്ഞ്, മോനൊക്കെ ഒരു വയസ്സ് കഴിഞ്ഞ്, അപ്പോൾ എനിക്ക് ഇന്നും ആഗ്രഹം, ഞാൻ ഒരുപാട് ആൾക്കാർക്ക് വാക്ക് കൊടുത്തല്ലേ, അപ്പം അത് കണ്ടിന്യൂ ചെയ്യാനാണ് എനിക്ക്. അങ്ങനെ ഞാൻ എന്താക്കുന്നു വെച്ചാൽ, ഇനി മുതലേ നമ്മൾ ആ ഒരു സ്ക്രഞ്ചീസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ മെഷർമെൻറ്റും അതെങ്ങനെ ചെയ്യാമെന്നുള്ളതും അതിൻ്റെ റേറ്റും കാര്യങ്ങളെങ്ങനെ സെയിൽ ചെയ്യാം എന്നൊക്കെയുള്ള ഒരു വീഡിയോ ആണ് ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് കാണുന്നവർ വിചാരിക്കും ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ, ഞാൻ മുന്നിട്ടൊരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ കയറി കണ്ടുനോക്കാം. അപ്പോൾ എന്താവും, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഇനി മുതലേ അങ്ങോട്ടേക്ക് ഞാൻ സ്റ്റാർട്ടിങ് തൊട്ടേ പറയുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സ്ക്രഞ്ചീസിലെ അത് തന്നെ വീണ്ടും ഇടുന്നുണ്ടാകും, കാരണം പുതിയതായിട്ട് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് അറിയണ്ടേ. അതുകൊണ്ട് ഞാൻ എന്താക്കുന്ന വെച്ചാൽ, XL, ലാർജ്, മീഡിയം, മിനി, സ്കിന്നി, ഈ ഒരു 5 ഐറ്റം സ്ക്രഞ്ചീസിൻ്റെ വീഡിയോസ് ഞാൻ ഇനിയുള്ള ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു, ഓരോന്നിൻ്റെ മെഷർമെൻറ്റ് പറഞ്ഞുതരും, എലാസ്റ്റിക് ഏത് വേണം, എത്ര ഇഞ്ച് വേണമെന്ന് പറഞ്ഞാലും, അതുപോലെ തന്നെ എത്ര റേറ്റിന് കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പഠിച്ചിട്ടില്ല ബാക്കി സ്ക്രഞ്ചീസ്, ഹെയർ ബാൻഡ്, ബാക്കി ഓരോ ഐറ്റം സ്ക്രഞ്ചീസ് ഇല്ല, അതുപോലെ ബോ സ്ക്രഞ്ചീസ്, സ്കിൻ, ഒരുപാട് സ്ക്രഞ്ചീസ് തന്നെ ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലോത്തും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് വരെ നോക്കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയുള്ള ഇത് എന്താ വെച്ചാൽ, ഞാൻ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത് XL സ്ക്രഞ്ചീസിൻ്റെ മെഷർമെൻറ്റും അത് സ്റ്റിച്ച് ചെയ്യുന്ന രീതിയാണ്. 2 രീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ ഇട്ട വീഡിയോയിൽ ഞാൻ 3 രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ശരിയാണെങ്കിൽ ഞാൻ 3 രീതിയിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കയറി കണ്ടോക്കാം. അപ്പോൾ എന്താക്കാം, നമ്മൾ ഇനി ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് XL സ്ക്രഞ്ചീസിൻ്റെ ക്ലാസ്സാണ്. ക്ലാസ് എന്ന് പറയാം, XL സ്ക്രഞ്ചീസ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം, എനിക്കില്ലേ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്ക്രഞ്ചീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് എന്തോരെന്താ ആനന്ദം കിട്ടില്ലെന്നത് സ്ക്രഞ്ചീസ് ഉണ്ടാക്കുന്ന ടൈമിൽ, അങ്ങനെ സെയിൽ ചെയ്യുന്നതും. അപ്പം ഒരുപാട് ആൾക്കാർ, നമുക്ക് നഷ്ടം വരുന്നില്ലല്ലോ, കാരണം നമ്മൾ പെൺകുട്ടികളല്ലേ, പെണ്ണുങ്ങന്മാരല്ലേ. അപ്പോൾ എന്താക്കും, നമുക്ക് എന്തായാലും മുടിയുള്ളടത്തോളം എന്താക്കുക, നമുക്ക് സ്ക്രഞ്ചീസ് നഷ്ടം വരില്ല, നമ്മൾ കുഞ്ഞുമക്കൾക്ക് എല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ നഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഈ ഒരു സ്ക്രഞ്ചീസ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് എന്താക്കാം, ഓരോ സ്ക്രഞ്ചീസും എങ്ങനെ ബിസിനസ് ചെയ്യാമെന്ന ചെറിയ രീതിയിലൊരു കുഞ്ഞു വരുമാനം നമുക്ക് ഉണ്ടാക്കാം ഈ ഒരു സ്ക്രഞ്ചീസിലൂടെ കണ്ടെത്താം. അപ്പം ക്ലോത്ത് എടുക്കുന്നതൊക്കെ ഞാൻ ഓരോ എടുത്തിരുന്ന ക്ലോത്ത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, സാറ്റിന്, പ്രിൻ്റ്, ക്രേപ്പിൻ്റെ പ്രിൻ്റില്ലേ അത്, അപ്പോൾ അത് ഉണ്ടാക്കാം. പിന്നെന്താ വെച്ചാൽ, നമ്മളെ മറ്റേതില്ലേ ഓർഗൻസ, ഓർഗൻസ ക്ലോത്തിനെ പറ്റി, ക്ലോത്തിനെ കൊണ്ടും അങ്ങനെ ഓരോ ക്ലോത്തിന്, ഷിഫോൺ, ഓരോ ക്ലോത്തിനെ പറ്റി, ക്ലോത്തിനെ കൊണ്ടും നമുക്ക് ഈ സ്ക്രഞ്ചീസ് ഉണ്ടാക്കാം. അപ്പോൾ ഓരോ സ്ക്രഞ്ചീസിനും ഓരോ റേറ്റും നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ പ്രിൻ്റഡ് ആയിട്ടുള്ള ക്ലോത്തിൻ്റെ റേറ്റ് കൂടുതലാണെങ്കിൽ അതിനനുസരിച്ചുള്ള റേറ്റ് നമുക്കിടാം. കുഞ്ഞു കുഞ്ഞു റേറ്റും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ എന്താക്കാം, ഈയൊരു സ്ക്രഞ്ചീസ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്താൽ അവർ ഫ്രണ്ട്സോ അവരുടെ ഫാമിലീസോ ഒക്കെ വാങ്ങും, എന്തായാലും വാങ്ങാണ്ടിരിക്കില്ല.
ചില ഫാമിലീസ് വാങ്ങുന്നില്ലെങ്കിൽ നമുക്ക് എന്താക്കാം, ഇത് ഇൻസ്റ്റഗ്രാമിലൂടെ ഒക്കെ സെയിൽ ചെയ്യാം. അപ്പം നമുക്ക് ഒരു എന്താ പറയുക, ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നമുക്കൊന്നും ചെയ്യുന്നില്ല, നമ്മളാവശ്യത്തിന് വേണ്ടിയിട്ടെങ്കിലും നമുക്ക് ഈ ഒരു സ്ക്രഞ്ചീസ് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാം. അതുകൂടാതെ തന്നെ സെയിൽ ചെയ്യുകയും ചെയ്യാം. അപ്പം നമ്മെന്താക്കുക, ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഇന്നത്തെ പറയുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ എക്സെൽ സ്ക്രഞ്ചീസിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞതാണ്. ആദ്യം ഞാനിവിടെ എടുത്തിട്ട് ഒരു ടൈഗർ പ്രിൻറ്റിൻ്റെ ഒരു ക്ലോത്താണ്, ഒരു ടൈഗർ പ്രിൻറ്റിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എലാസ്റ്റിക് വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ അറിയില്ലേ, സ്റ്റിച്ച് ചെയ്യാൻ അറിയാം. തയ്യൽ മെഷീനും ഒരു തുണിയും, അതായത് ഒരു മീറ്റർ അനുസരിച്ചിട്ടുള്ള തുണി, പിന്നെ എലാസ്റ്റിക് ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു എമൗണ്ട് കൊടുത്ത് സാധനങ്ങൾ വാങ്ങിക്കാൻ ഒരു മീറ്റർ തുണിയിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു 3 scrunchies ഉണ്ടാക്കാം. 3 scrunchies 4 scrunchies ഉണ്ടാക്കാം, പല സൈസിലുള്ളത്. അത് നമുക്ക് ആദ്യം നമ്മൾ എന്താ വേണ്ടത് വെച്ചാൽ ഒരു മീറ്റർ തുണി വാങ്ങാം. എന്നിട്ട് നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ്, അതായത് എക്സെല്, ലാർജ്, മീഡിയം, മിനി, സ്കിന്നി, ഈ ഒരു 5 ഈ സൈസിലാണ് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഒരു മീറ്റർ തുണി വാങ്ങിയതിന് ശേഷം അതിൻ്റെ അകത്ത് നോക്കുക, നിങ്ങൾക്കാവോ ഈ ഒരു സ്ക്രഞ്ചീസിൻ്റെ ഈ ഒരു ഏർപ്പാട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണോ. ചെറിയ കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്, എന്തായാലും നഷ്ടം ഉണ്ടാവില്ല, നമുക്ക് തന്നെ ഉപയോഗിക്കാമല്ലോ, നമ്മളെ മുടിയിൽ നമുക്ക് തന്നെ കിട്ടാമല്ലോ. അതുപോലെ തന്നെ നമ്മളെ കയ്യിലൊക്കെ ഇങ്ങനെ കിട്ടി നല്ല രസമല്ലേ. നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ ഹെയർ ആക്സസറീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് സ്ക്രഞ്ചീസ് അടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ആനന്ദമാണ്, എനിക്ക് ഭയങ്കര സുഖമാണ്, എന്താ പറയുക, ഒരു മനസ്സിനൊരു റാഹത്താണ്. അപ്പോൾ നമുക്ക് എന്താക്കാം, നമ്മളെടുത്തിട്ടില്ലേ ഈ ഒരു മീറ്റർ തുണി വെച്ചിട്ട് നമ്മൾ ഈ 5 സ്ക്രഞ്ചീസ് ഉണ്ടാക്കി നോക്കാം. നിങ്ങൾക്ക് സക്സസ് ആകുന്നുണ്ടെങ്കിൽ നമ്മളെന്താക്കുക, ഇത് സെയിൽ ചെയ്യാം. പിന്നെ എന്താ പറയുക, ക്ലോത്തൊക്കെ നമുക്കിപ്പം എല്ലാ ഷോപ്പിലും, ഈ മറ്റേ ക്ലോത്ത് മാത്രമല്ല ബാക്കിയുള്ള സാധനങ്ങളിൽ, ക്ലോത്തൊക്കെ ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ ഇവിടെയൊക്കെ എന്താ പറയുക, ഈ ബംഗാളികളെ ഒരു ഷോപ്പില്ലേ, അവിടെ ക്ലോത്ത് മെറ്റീരിയൽ മാത്രം വെക്കുന്നത്. അവിടുന്ന് ആകുമ്പോൾ ഇപ്പം റേറ്റ് കൂടിയെന്ന് തോന്നും, ഓരോ മെറ്റീരിയലും 50-60 ഉണ്ടെന്ന് തോന്നും. എന്നാലും ഒരു മീറ്റർ തുണിയൊക്കെ വാങ്ങിയാൽ നമുക്ക് നല്ല വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. പിന്നെ ആൾക്കാർ കൂടുന്നതിനനുസരിച്ച് നമ്മളോട് നമുക്കിപ്പോൾ കസ്റ്റമറെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മെറ്റീരിയലൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള മെറ്റീരിയലും അടിപൊളിയായിട്ടുള്ള ഓരോ ഐറ്റംസൊക്കെ ഉണ്ട്. അടിച്ചിറക്കിയില്ലെങ്കിൽ എന്തായാലും കച്ചവടം ഉണ്ടാവും. അപ്പോൾ എന്താക്കുക, നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതിന് വേണ്ട ഹെയർ ബോ ഇല്ലേ, ബോ ഉണ്ടാക്കുമ്പോൾ അതിന് കുറേ ഐറ്റംസ് വേണം. ആ ഐറ്റംസൊക്കെ എവിടുന്നാണ് വാങ്ങിയത്, എങ്ങനെ ഇത് സെയിൽ ചെയ്ത്, ഞാനിങ്ങനെ സെയിൽ ചെയ്തത്, ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നൊക്കെ ഉള്ളത് വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതറിയാത്തവർക്കാണ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ സ്ക്രഞ്ചീസിൻ്റെ മെറ്റീരിയൽ സാറ്റിൻ ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വെൽവെറ്റിനെ കൊണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്രേപ്പിനെ കൊണ്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിത് സെയിൽ ചെയ്തത് എന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ ഒരു പ്രാന്ത് ഇളകിക്കഴിഞ്ഞാൽ ഒരു 1.5 പ്രാന്താണ് നമുക്ക്. ഓരോ ഐറ്റംസും ഓരോ സമയത്ത് ഓരോ പ്രാന്താണ് ഉണ്ടാവുക. പക്ഷേ സ്ക്രഞ്ചീസിൻ്റെ പ്രാന്ത് എനിക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നത് കൊണ്ടാണ്, കാരണം ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നതുകൊണ്ടാണ് ഞാൻ എന്താക്കിയത് അത് സ്റ്റോപ്പ് ചെയ്തത്. ആ ഒരു ടൈമിൽ ഞാൻ സെയിൽ ചെയ്ത് എന്താ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള ആൾക്കാരൊക്കെ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങിയത് ഞാൻ ആദ്യം സ്ക്രഞ്ചീസിന് എൻ്റെ ഒരു സ്ക്രഞ്ചീസിന് ഞാനൊരു പേരുണ്ടാക്കി. അപ്പോൾ എൻ്റെ ഒരു ഇൻസ്റ്റയിൽ ഒരു ഐ ഡി ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത്, അപ്പോൾ എൻ്റെ സ്ക്രഞ്ചീസിൻ്റെ പേര് മിസ് സ്ക്രഞ്ചീസ് എന്നാണ്, മിസ് സ്ക്രഞ്ചീസ് എന്നിട്ടാണ് എൻ്റെ അക്കൗണ്ട്. അപ്പം ആ ഒരു മിസ് സ്ക്രഞ്ചീസ് എന്നുള്ള പേര് വെച്ചിട്ട് ഞാൻ എന്താക്കിയ ഒരു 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 ടാഗ് ഉണ്ടാക്കി, ഒരു ഒരു ലോഗോ പോലെ ഉണ്ടാക്കിയിട്ട് ഞാനത് പ്രിൻ്റ് എടുത്തു. അതിൻ്റെ ഒന്ന് സ്റ്റിക്കറായിട്ടും മറ്റേത് ഒരു കാർഡ് പോലെ, ഒരു താങ്ക് യു കാർഡ് പോലെ ആക്കി. പിന്നെ ഞാനൊരു ബ്രൗൺ പേപ്പർ വാങ്ങി. നമ്മളൊരു ഗ്ലാസ് പേപ്പർ ഇല്ലേ, നമ്മുടെ സാധനം ഫുഡ് ഐറ്റംസൊക്കെ ഇട്ടേക്കുന്ന നമ്മുടെ പീടിയിൽ നിന്ന് കിട്ടുന്നില്ല, കുറച്ച് കട്ടിയിലൊരു ഗ്ലാസ് പേപ്പർ, അതും വാങ്ങി. എന്നിട്ട് ഞാൻ എന്താക്കും, ആ ഒരു ഗ്ലാസ് പേപ്പറിലിട്ട് ഒരു താങ്ക് യു കാർഡും വെച്ച് സ്ക്രഞ്ചീസിൻ്റെ മുകളിലേക്ക് ഞാൻ ആ ഒരു ടൈമിലൊരു ബ്ലാക്ക് കളറ് ചാർട്ട് പേപ്പർ വെച്ചിട്ട് മിസ് സ്ക്രഞ്ചീസ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടൊരു ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ തട്ടിക്കൂട്ട് പരിപാടികൾ ഒപ്പിച്ചിട്ടാണ് ഞാൻ എന്തൊക്കെ അങ്ങനെ ഈ ഒരു ബ്രൗൺ പേപ്പറിൽ, അതേ ഗ്ലാസ് പേപ്പറിലിട്ട്, എന്നിട്ട് ബ്രൗൺ പേപ്പറിലിട്ടിട്ട് ഞാൻ ഓരോരാൾക്ക്
ഇട്ട് കൊടുക്കുക, ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അത് കൂടാണ്ട് നമ്മൾ ഈ ഒരു ഐറ്റം റീച്ച് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, നല്ല ബോക്സിലൊക്കെ ആക്കിയിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു എക്സൽ സ്ക്രഞ്ചീസിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കാം, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നുള്ളത് നോക്കാം. അപ്പം വീഡിയോയിലോട്ട് പോവാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇത് ഉപകാരപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ ഞാനൊരു ചോക്ക് എടുത്തിട്ടുണ്ട്, അതുപോലെ കത്രിക, ടാപ്പ്, എലാസ്റ്റിക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്താക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സോറി, ഇനി നമുക്ക് നമ്മുടെ മെറ്റീരിയൽ വേണം. ഞാനിതാ ഈ ഒരു ടൈക്ക് പ്രിൻറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് എക്സൽ സ്ക്രഞ്ചീസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ എത്ര മീറ്റർ ഉണ്ട് എന്ന് നോക്കാം, എത്ര ഇഞ്ച് ഉണ്ട് എന്ന് നോക്കാം. ഇതിങ്ങനെ ഫോൾഡാക്കുക. ആദ്യം നമുക്കിത് മെഷർമെൻ്റ് ചെയ്ത് നോക്കാം. ഞാനൊരു 42 ഇഞ്ചാണ് എടുക്കുന്നത് ലെങ്ത്. അപ്പോൾ 42 ഇഞ്ചും ആണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് ആ ഒരു 42 ഇഞ്ച് ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതാ 42 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് 4 ഐറ്റം മടക്കി കൊടുക്കാം. ഇതുപോലെ 4 ഭാഗമായിട്ട് ഞാൻ ഇതാ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യേണ്ട രീതിയിൽ സെറ്റിൽ അടിയിലെ തുണിയൊക്കെ നല്ല ലെവലിലായിരിക്കണം. ലെവലിലൊന്ന് ഇതുപോലെ മടക്കി സെറ്റ് ചെയ്ത് വെക്കാം. ഞാൻ എന്നിട്ട് ഇതാ ഒന്നുകൂടെ ഒന്ന് മെഷർമെൻറ്റ് അതായത് അളന്ന് നോക്കുന്നുണ്ട്, 42 ഇഞ്ച് തന്നെ അല്ലേ നിലയിൽ. ഇനി നമുക്ക് നമ്മുടെ വീതി ഒന്ന് അളന്ന് നോക്കാം. എനിക്ക് എക്സൽ സ്ക്രഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 6 ഇഞ്ചാണ് വേണ്ടത്. അപ്പം ഞാൻ 6 ഇഞ്ച് അളവിൽ ഒന്ന് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 6 ഇഞ്ച് അളവിൽ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പേ നമ്മുടെ ഈ ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള ഭാഗം ലെവൽ അല്ലെങ്കിൽ അതൊന്ന് ലെവലാക്കി കട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ വീതി അളക്കാൻ പാടുള്ളൂ. അപ്പം ഞാനിതാ 6 ഇഞ്ച് അളവിൽ ഇതുപോലെ ചോക്ക് വെച്ച് മെഷർ അളന്നു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോവരുത്. അപ്പം ഞാൻ ഇതുപോലെ ഇങ്ങനെ അളന്നു നോക്കുകയാണ് എല്ലാ ഭാഗവും 6 ഇഞ്ച് തന്നെ അല്ലേ നിലയിൽ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ സ്ക്രഞ്ചീസ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം. നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ, ഒരു മടിയും വേണ്ട. ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്താ പറയുക, അത് കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. എന്തായാലും നമ്മുടെ നഷ്ടമാവില്ല എന്തായാലും. അപ്പം ഞാനിതാ നമ്മുടെ എക്സൽ സ്ക്രഞ്ചിക്ക് വേണ്ട അളവ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എലാസ്റ്റിക് ഒന്ന് അളന്നെടുക്കാം. ഞാൻ നമ്മൾ എലാസ്റ്റിക് വാങ്ങുന്ന ടൈമിൽ നമ്മൾ 1/2 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്, നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന എലാസ്റ്റിക് ആണെങ്കിൽ ഞാൻ 9 ഇഞ്ച് അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് 9 ഇഞ്ച് അളവിൽ 1/2 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് വേണ്ടത്. അപ്പോൾ 9 ഇഞ്ച് അളവിൽ 1/2 ഇഞ്ചിൻ്റെ എലാസ്റ്റിക് എടുത്ത് പിന്നെ നമുക്ക് കിട്ടും സ്ക്രഞ്ചീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നേരിയ ടൈപ്പ് ഒരു എലാസ്റ്റിക് ഉണ്ട്. അത് നല്ല സ്ട്രെച്ചബിളായിട്ടുള്ള എലാസ്റ്റിക്കാണ്. അത് നമുക്ക് എന്താപ്പാ ഇപ്പോൾ 9 ഇഞ്ചൊന്നും വേണ്ടി വരില്ല. അത് നമുക്ക് ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. ഞാനിവിടെ ഈ ഇലക്ട്രിക് മെഷീൻ വെച്ചിട്ടാണ് സ്റ്റിച്ചാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ഉള്ളിലാക്കുന്ന രീതിയിൽ അതിൻ്റെ ഈ ഒരു ഭാഗം പുറത്താവണം, നല്ല വശം രണ്ടും ഉള്ളിലാവണം. എന്നിട്ട് അതിൻ്റെ സൈഡ് ഒന്ന് അടിച്ചു കൊടുക്കാം, അത് ഒരു ജോയിൻ ആക്കി കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ 2 പ്രാവശ്യം അടിച്ചു കൊടുത്താൽ അത് ഉറപ്പായി. അങ്ങനെ 2 പ്രാവശ്യം നമുക്കിതൊന്ന് സ്റ്റിച്ച് ആക്കി കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ കിട്ടണം. ഇതുപോലെ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക, എങ്ങനെയാണ് ഞാനിത് സ്റ്റിച്ചാക്കി എടുക്കുന്നതെന്നുള്ളത് കാണിച്ചുതരാം. ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇതുപോലെ ഉള്ളിൽ വെച്ചതിന് ശേഷം ഇത് ഒരു 2 മടക്ക് ഇങ്ങനെ മടക്കിയിട്ട് നല്ല പോലെ തന്നെ ഉള്ളിലേക്ക് ഇതുപോലെ ആക്കിക്കോട്ടെ, നല്ലോണം ചെറുതാക്കിക്കോട്ടെ. കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഇവിടുന്ന് നമുക്ക് അങ്ങോട്ടേക്ക് സ്റ്റിച്ചാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം ഇതുപോലെ സ്റ്റിച്ച് മടക്കി കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ചെറുതാക്കിയിട്ട് തന്നെ മടക്കുക. എന്നിട്ട് നമുക്ക് മുകളിലെ തുണി, അടിയിലെ തുണിയാണ് നമ്മൾ മടക്കിയതിന് മുകളിലെ തുണി വെച്ച്
അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ അടിക്കലാണ്. അപ്പോൾ ഇങ്ങനെ അടിക്കുമ്പോൾ എന്താ ഉപകാരം എന്ന് വെച്ചാൽ നമുക്ക് വേഗം അടിച്ച് തീർക്കാൻ പറ്റും. ഒരു ടഫായിട്ട് തോന്നില്ല. അപ്പോൾ നമുക്ക് അടിച്ചു കൊടുക്കാം. അടിച്ചടിച്ചിങ്ങനെ പോകുമ്പോൾ നമ്മൾ ഉള്ളിലുള്ള തുണിതാ ഇതുപോലെ താലോട്ട് വലിക്കുക. അപ്പോൾ വലിക്കുമ്പം നമ്മൾ അടിച്ച ഭാഗം മുകളിലും ഉള്ളിലുള്ള തുണി തലേക്കും ഇതുപോലെ വരും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നത്. ഇതായതുപോലെ ഇത് കണ്ടിട്ട് തന്നെ നിങ്ങളിത് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാ ഞാൻ ഓരോ തുണിയും ഓരോ പ്രാവശ്യം അടിക്കുമ്പോൾ ഇങ്ങനെ ഉള്ളിലുള്ള തുണി ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ആ ഭാഗങ്ങളാണ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കണ്ടില്ലേ ഇങ്ങനെ ഇങ്ങനെ വലിച്ച് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. പിന്നെ ഈ സ്ക്രഞ്ചി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ മടിയില്ല കൂട്ടുകാരാണെങ്കിൽ എന്നോട് ചോദിക്കാം. ഞാൻ നിങ്ങൾക്ക് അയച്ചിരുന്നതാണ്. ഞാൻ ഈ സ്ക്രഞ്ചീസ് നിങ്ങൾക്ക് ചെയ്തിരുന്നതാണ്. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ മിസ് സ്ക്രഞ്ചീസ് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടാണ് എൻ്റെത്. പക്ഷേ ആ അക്കൗണ്ടിലെ പാസ്വേഡ് പറയാത്തതുകൊണ്ട് അതിൻ്റെ അകത്ത് മെസ്സേജ് അയച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ റാസി ഫിബി വ്ളോഗ് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് നിന്ന് റിപ്ലൈ തരും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തേക്ക് അയച്ചു. അങ്ങനെ വലിച്ച് വലിച്ചടിച്ചതിന് ശേഷം ഈ ഒരു ഭാഗം ഇതുപോലെ ലോക്ക് ഇട്ട് കൊടുക്കുക. അതായത് കുറച്ചുകൂടെ സ്റ്റിച്ച് പൊട്ടാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിതാ ഇവിടെ ഞാൻ ചെറിയൊരു ഹോൾസ് വെച്ചിട്ടുണ്ടെന്ന്. അതായത് നമ്മൾ ഉള്ളിലുള്ള തുണി നമുക്ക് പുറത്തെടുക്കാനും അതുപോലെ തന്നെ എലാസ്റ്റിക് ഇട്ട് കൊടുക്കാനും ദാ ഇവിടെ ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഗ്യാപ്പിലൂടെ നമ്മുടെ ഉള്ളിലുള്ള തുണി പുറത്തേക്ക് എടുക്കാം. ഇതുപോലെ പുറത്തേക്ക് ഇങ്ങനെ എടുത്തു കൊടുക്കുക. വേഗം തന്നെ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല ഈസിയാണ്, നല്ല സിമ്പിളാണ്. ഒറ്റ ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഒരു സ്ക്രഞ്ചീസ് എന്തായാലും വേഗം ഉണ്ടാക്കി എടുക്കാം. നല്ല നീറ്റായിരിക്കണം. നമ്മൾ സെയിൽ ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ സ്റ്റിച്ചൊക്കെ നോക്കണം കറക്റ്റ് ആണോ എന്നുള്ളത്. എവിടെയെങ്കിലും ഗ്യാപ്പ് വീണത് നമ്മൾ അറിയൂല. അപ്പം നല്ലോണം സൈഡിലോട്ട് പോവാത്ത രീതിയിൽ അടിച്ചു കൊടുക്കണം. ഇനി നമുക്ക് എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതാ ഒരു സേഫ്റ്റി പിൻ വെച്ചിട്ടാണ് എലാസ്റ്റിക് ഇങ്ങനെ ഉള്ളിലേക്കാക്കി കൊടുക്കുന്നത്. എന്നിട്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. നമ്മുടെ സ്ക്രഞ്ചീസ് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ സെയിൽ ചെയ്യുന്ന ടൈമിൽ ഒന്ന് റീചെക്ക് ചെയ്യണം. നമ്മളെ സ്റ്റിച്ചിങ്ങൊക്കെ കറക്റ്റാണോ, സ്റ്റിച്ചിങ് ശരിക്കും വേണിനോ എന്നൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ പൈസ കൊടുത്തിട്ട് ഒരാൾ വാങ്ങുമ്പോൾ മോശമാവാൻ പാടില്ല അല്ല. അപ്പോൾ അത് നമ്മൾ നീറ്റായിട്ട് നോക്കണം. പിന്നെ എലാസ്റ്റിക് നമുക്ക് സ്റ്റിച്ചാക്കി കൊടുക്കുകയും ചെയ്യാം, കെട്ടിട്ട് കൊടുക്കുകയും ചെയ്യാം. ഞാൻ സ്റ്റിച്ചാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അത് എവിടെ എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഡൗട്ട് ഉണ്ടാവും. ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ട് അതായത് നമ്മുടെ ഈ ഒരു 2 എലാസ്റ്റിക്കിൻ്റെ അറ്റങ്ങൾ തമ്മിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിപ്പോൾ നിങ്ങൾ കാണും. പിന്നെ എന്താ വെച്ചാൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുപാട് തവണ സ്റ്റിച്ചാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ആ ഒരു സ്റ്റിച്ച് പൊട്ട് നമ്മളിങ്ങനെ വലിച്ച് സ്ട്രെച്ച് നല്ലോണം വലിച്ചിട്ടല്ലേ മുടികെട്ടിൽ. അപ്പം അത് പൊട്ടാണ്ടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താക്കാം, നല്ല രീതിയിൽ തന്നെ നല്ല പോലെ തന്നെ ഇതാ ഈ ഒരു 2 ഭാഗം കൂട്ടിപ്പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാൻ കുറേ തവണ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു ഭാഗം കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എലാസ്റ്റിക് എടുക്കുമ്പം അതിൻ്റെ അളവ് കുറച്ച് കൂട്ടിയെടുക്കുക. നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നതാണെങ്കിൽ ഞാൻ എന്തായാലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോറി കേട്ടോ, ഇവിടെ എൻ്റെ കൈയില്ല ഉണ്ടെന്നില്ല കാര്യം ഞാൻ വെയ്യാണ് അറിയുന്നത്. അപ്പോൾ മാത്രമല്ല അവിടെ ഇങ്ങനെ കൈവെച്ചടിക്കാണ്ടാവുകയും ചെയ്യില്ലല്ലോ. അതുകൊണ്ട് സോറി, നിങ്ങളിപ്പോൾ കാണുന്നുണ്ടോ എന്നറിയില്ല. ഞാനിതാ നല്ലപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതാ സ്റ്റിച്ചൊക്കെ കട്ട് ചെയ്ത് കണ്ടില്ലേ, നല്ല കട്ടിയിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ സ്ക്രഞ്ചീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള സ്ക്രഞ്ചീസാണ്. ശരിക്കും പറഞ്ഞാൽ സാറ്റിൻ ക്ലോത്തിനെ കൊണ്ട് ചെയ്ത നല്ല രസമാണ് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമ്മളിതാ ഈ ഒരു 2 ഭാഗം ഉള്ളിലോട്ടായി മടക്കിയിട്ട്, മടക്കിയത് മനസ്സിലായില്ലേ, ഒന്നും കൂടെ നോക്കണം കേട്ടോ. അതാ ഇതുപോലെ ഉള്ളിലേക്കാക്കിയിട്ട് ഇനി നമുക്ക് ഈ ഒരു ഗ്യാപ്പും അടിച്ചു കൊടുക്കാം. ഞാനവിടെ നിന്നിട്ടായിരുന്നു ആ ഒരു ടൈമിൽ സ്റ്റിച്ചാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് എൻ്റെ കൈ അവിടെ ഇത്രയും പാരയായിട്ട് വന്നത്.
അതവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ക്രഞ്ചീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയുള്ളൂ പണി, നമുക്ക് ഇത്രയും കഷ്ടപ്പാടൊന്നുമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ അടിപൊളി സ്ക്രഞ്ചീസൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതായത് ഈ ബാക്കി വന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ സ്ക്രഞ്ചീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആൻഡ് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.